മിഴിഞ്ഞ് വെച്ചേക്കോണ്. ഇതുണ്ടോ മീൻ പോകുന്നുണ്ടോ? നല്ല സൈസ് ആണ് കേട്ടോ. യെസ്. നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അടിപൊളി വാഹ ഫിഷിംഗ് കേട്ടോ നേട്ടം. അപ്പൊ വാഹ പിടിക്കാണ്ടി പോകുന്നവർ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അല്ലാതെ നമ്മുടെ മെസ്സഞ്ചറിലും ഒക്കെ ആയിട്ട് മെസ്സേജ് അയക്കുന്നതാണ്. അതായത് വാഹയ്ക്ക് വേണ്ടി പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ടോപ്പ് വാട്ടർ ആയത് പെൻസിലൂർ ആണ് കേട്ടോ. അപ്പൊ ഞാനൊരു അടിപൊളി ടോപ്പ് വാട്ടർ പെൻസിലൂർ നിങ്ങളെ പരിചയം തന്നിട്ടുണ്ടോ. നമ്മുടെ ജാബേഴ്സിന്റെ ഓഞ്ചോ പെൻസിൽ 95 mm ആണ് ഇതിന്റെ സൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ലൂറാണ്. ആദ്യം തന്നെ എന്റെ ബോക്സ് തന്നെ പറയുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ബോക്സ് ആണ് അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ ഒരു ടൊമാറ്റോ ഒക്കെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ പറയാം. അതുപോലെ ഹുക്ക് സൈസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ 95 mm, അതുപോലെ 10.8 grams ആണ് നമ്മുടെ ലൂർ വന്നേക്കുന്നത്. അതുപോലെ ഹുക്ക് വന്നേക്കുന്ന ജാബേഴ്സിന് തന്നെ അപ്പർ കട്ട് ഹുക്കാണ്, 4x ഹാർഷ് 6 സൈസ് വരുന്ന ഹുക്കും, അതുപോലെ റിഗ് വന്നേക്കുന്ന ഹാർഷ് 3 സൈസ്. കേട്ടോ, ഇതാണ് സാധനം. ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ഭംഗി. ഇതായത് നമ്മുടെ ഇന്തോനേഷ്യ അതുപോലെ ആ ഒരു ഏരിയയിലൊക്കെ കിട്ടുന്ന സൈസ് ഒരു ടൊമാൻ എന്ന് പറയുന്നൊരു സ്നേഹമുണ്ട് നമ്മുടെ വാഹ പോലത്തെ ഐറ്റം. അതിന്റെ സെയിം കളറിലാണ് ഈ സാധനം മേക്ക് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറഞ്ഞാൽ അതിന്റെ പെയിന്റ് ക്വാളിറ്റി ആട്ടോ. ഇതിന്റെ എത്ര മീൻ അടിച്ചാലും പൊളിഞ്ഞൊന്നും പോകാത്ത ഇതിലുള്ള പെയിന്റ് ക്വാളിറ്റി വന്നേക്കുന്നത്. നല്ല ഡിസൈനും അതുപോലെ ഫ്രണ്ടിൽ മുകളിലാണെങ്കിൽ ജാബേഴ്സ് എന്ന് കൃത്യം എഴുതിയിട്ടുണ്ട്. ബാക്കിൽ ഇതുണ്ടോ ഹോഞ്ചോ 95 mm എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഹുക്ക് എന്ന് പറഞ്ഞാൽ ജാബേഴ്സ് തന്നെ അപ്പർ കട്ട് ഹുക്കാണ് വന്നേക്കുന്നത്. നല്ല ഹെവി മീൻ അടിച്ചാൽ പോലും അനങ്ങാത്ത രീതിയിലുള്ള ഹുക്കും അതുപോലെ സ്പ്ലിറ്ററിങ്ങും തന്നെ എല്ലാ ജാബേഴ്സിനും തന്നെ സ്പ്ലിറ്ററിംഗ് കാര്യങ്ങളൊക്കെ ആട്ടോ. ഇതിന്റെ കണ്ണുകളുണ്ടോ, മീൻ കണ്ട അട്രാക്റ്റീവ് ആകുന്ന കണ്ണു. അപ്പം ഈ ലൂറിൽ ഒരു ഭയങ്കര വലിപ്പമുള്ള ലൂറാണ്. വേറെ ഒന്നല്ല, എനിക്ക് ജിബി ചേട്ടൻ നമ്മുടെ ഫിഷിംഗ് കപ്പിലെ ജിബി ചേട്ടൻ നല്ല ലൂറാണ്. അതുപോലെ ഈ ജേഴ്സി ഒക്കെ നമ്മുടെ ഫിഷിംഗ് കപ്പിലെ ജിബി ചേട്ടൻ നല്ല സാധനങ്ങളാട്ടോ. അപ്പൊ ഇത് ജിബി ചേട്ടൻ കൊണ്ട് തന്ന അന്ന് തന്നെ എനിക്ക് ആവേശം മൂത്തിട്ട് ഇൻട്രോ പോലും എടുക്കാതെ ഞാൻ കാസ്റ്റിങ്ങിന് പോയി ഫസ്റ്റ് വാഹ അടിച്ച് ഹെവി വാഹ എന്ന് പറഞ്ഞാൽ ഹെവി വാഹ. ആ മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും പോയി ഞാൻ കാസ്റ്റ് ചെയ്ത് എനിക്ക് ബ്രൈഡ് ലൈൻ പൊട്ടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ജിബി ചേട്ടനോട് രണ്ടാമത് ഞാൻ പറഞ്ഞ് മേടിച്ചതാണ്. ഈ സെയിം കളറാണ്, എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട ഈ സാധനം. നല്ല ഭംഗിയാണ്, നല്ല രസവും, അതുപോലെ റാറ്റിനി സൗണ്ട്. ഇത് കണ്ടോ, നല്ല ലോങ്ങിൽ കാസ്റ്റ് ചെയ്ത് നമ്മൾ റിട്രൈവ് ചെയ്താൽ പോലും നമുക്ക് ലോങ്ങിൽ നിന്ന് ഈ സാധനത്തിന്റെ സൗണ്ട് കേൾക്കാൻ വരും. അത്രയ്ക്ക് റാറ്റിനി സൗണ്ട് ആണ്. അപ്പം മീനുകൾ പെട്ടെന്ന് ഇതിലേക്ക് എന്താ പറയുക അട്രാക്റ്റ് ആവും, പെട്ടെന്ന് മീനിന് ശ്രദ്ധ കിട്ടും. അത്രയും റാറ്റിനി സൗണ്ട് ഉണ്ട്. ഞാനാണ് നമ്മുടെ ഈ ലൂറിന്റെ കൃത്യം ആക്ഷൻ കാണിച്ചത്. അതുപോലെ തന്നെ ആക്ഷൻ കൊടുക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊട്ടടുത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, ഇങ്ങനെ കാസ്റ്റ് കിട്ടിയിട്ട് നമ്മുടെ ലൂറ് വീണ് കഴിഞ്ഞിട്ട് നമ്മുടെ റോണ്ട് ടിപ്പില്ലേ ഇങ്ങനെ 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 വെട്ടിച്ച് വലിക്കുവാണെങ്കിൽ ലൂറുണ്ടോ കറക്റ്റ് വാക്കി തരും കേട്ടോ. ഇതാണ് കറക്റ്റ് വാക്ക് ഡ്രോ ആക്ഷൻ എന്ന് പറയുന്നത്. കാലിന്റെ കീഴ വരെ ഇങ്ങനെ വാക്കി വരും. അപ്പൊ നമ്മുടെ ഈ ആറിന് നല്ലൊരു 17 meter ലെങ്ത് ഉണ്ട്. അപ്പൊ നമ്മൾ ബൈക്കാസ്റ്റിംഗ് ഇല്ല 10 gram ലൂറ് എറിഞ്ഞ എന്തോരം കാസ്റ്റ് കിട്ടും കാണിച്ചില്ല കേട്ടോ. ഫുൾ സ്പൂൾ ഉണ്ടായിരുന്നോ ബ്രൈഡ്, ഫുൾ സ്പൂൾ ഉണ്ടായിരുന്നായിരുന്നു. ഇനി ഒരു 5 meter പോലും മിച്ചയില്ല, അത്രയും കാസ്റ്റിംഗ് കൂടും. നിങ്ങൾ നോക്കി അങ്ങ് അപ്പുറത്തെ കരയിൽ ചെന്ന് വീണില്ലെന്നേ ഉള്ളൂ കേട്ടോ. അത്ര ലോങ്ങിന് വരുന്നത് ചുമ്മാ വലിക്കുമ്പോൾ പോലും വാക്കി വരുന്നത് കേട്ടോ. കണ്ടോ വീട്ടിലിരുന്നുണ്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് വാഹ കണ്ടാ വിടത്തില്ല. അതായത് നല്ല സ്പീഡ് വലിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വാഹ അടിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ലൂർ ഇത്രയും കാശി കിട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എയറോഡൈനാമിക് ഷേപ്പാണ്. അതുകൊണ്ട് തലയും അതുപോലെ വാലും ഒരേപോലെ തന്നെ കൂർത്തടിക്കുന്നു. അതുകൊണ്ട് തന്നെ കാറ്റിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തുളച്ചങ്ങോട്ട് കയറി പോകും കേട്ടോ. നമ്മുടെ ഈ ലൂർ ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഫിഷിംഗ് ഹബിലെ ജിബിജേട്ടന്റെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ അടിച്ചേക്കാം. അതുപോലെ കമന്റ് ബോക്സിലും പിഞ്ച് വെച്ചേക്കാം കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഒത്തിരി ഇതാക്കുന്നത്, നമുക്ക് നേരെ നമ്മുടെ മീൻ പിടിച്ച വീട്ടിലേക്ക് പോയാൽ കേട്ടോ. എന്നാ ഭംഗിയല്ലേ. ഇവിടെ ഇപ്പോൾ ഒരു മീൻ വെള്ളം എടുത്തു കേട്ടോ. ഗൈസ് ഇവിടുത്തെ മീനുകളുണ്ടല്ലോ, ലൂർ കണ്ടാൽ ചിലപ്പോൾ അടിക്കും. അടേ സസ്ട്രൈക്ക്. ഹോഞ്ചോ, ഓ ഇത് സൈസ് ആട്ടോ, സൈസ് വന്നാ ചെറുമീനാണോ ഇത്? ആള് ഡെഡായി, അനങ്ങുന്നില്ല. ചെറുമീനാണ് തോന്നുന്നു കേട്ടോ. അല്ല വാഹയാ വാഹയാ വാഹയാ. അപ്പോൾ ഇത് നമ്മുടെ ഹോഞ്ചോടെ 95 mm ഇത് ഫസ്റ്റ് വാഹ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ലാൻഡ് ചെയ്യുന്നേ. അതെ അതെ അതെ, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മീൻ ആട്ടോ ഹോഞ്ചോയിൽ. നല്ലൊരു ജമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എടാ ഒന്ന് നല്ലൊരു ഡ്രാഗ് വലിക്കടാ. ഓ നല്ല നല്ല ഇതാട്ടോ, നല്ല സൈസുള്ളത്. മൈല അല്ലേ? മൈല മൈല മൈല. അപ്പോൾ നമ്മുടെ ദേ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ ലാൻഡ് ചെയ്യിപ്പിക്കാം. നമ്മൾ ലൂർ അടിച്ചിട്ടുണ്ടല്ലോ ഗൈസ്, മിഴിഞ്ഞ് വെച്ചേക്കോണ്. ഇതുണ്ടോ മീൻ പോകുന്നുണ്ടോ, നല്ല സൈസ് ആണ് കേട്ടോ. അയ്യവ ഇനിയിപ്പോ എന്താണേലും ജോയിന്റ് മീൻ അത്. പക്ഷെ അവൻ അടിച്ചിട്ട് വലിയ ഇത് അങ്ങോട്ട് ആയില്ല കേട്ടോ. അങ്ങോട്ട് പിടിക്കണ്ട, ഇങ്ങോട്ട് വന്നിയേ. ഇനി ഒത്തിരി കുറേ ഉണ്ടോ? ബാ പോര് പോര്.
യെസ്. അപ്പോൾ ഗൈസ് നമുക്ക് മീന റൈസൈഡ് ലാൻഡ് ചെയ്യിപ്പിച്ചേക്കാം. നല്ല അടിപൊളി ഹുക്കൊക്കെ ആയിട്ടുണ്ട്, ആൾ തളർന്നിട്ടുണ്ട് കേട്ടോ, പൊങ്ങിയിരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്കിനി വലിയ പണിയൊന്നുമില്ലാതെ സ്റ്റിക്കട വെച്ചോട്ടെ, നൈസായിട്ട് പൊക്കി നോക്കാം. ജോണിയുടെ ഹുക്ക് എങ്ങനെ ഉണ്ട്, പൊക്കിയേക്കട്ടെ. അല്ല മീൻ ഇവിടെ വരെ കൊണ്ടുവന്നിട്ടേ മീനെ കളയാതെ ഇത്തവണ പോക്കാൻ തോന്നുന്നു. യെസ് സെറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ അയ്യോ സെറ്റ് സാധനം കേട്ടോ, ഓ ജയന്റ്. അപ്പോൾ ഗായ്സ് നിങ്ങൾ നോക്കിയേ ലൂറിൻ്റെ വലുപ്പം കണ്ടോ, ഇത്രയും ചെറിയ ലൂറിൽ കിട്ടിയേക്കുന്ന മീനിൻ്റെ വലുപ്പം കണ്ടോ, ഹെവി സാധനം. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് മീനെ ഷോ ചെയ്ത് കാണിക്കാം. നമ്മുടെ ഹോൻജോയിൽ അതേ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ജിബിൻ ചേട്ടനാണ് സാധനം കൂടെ നമ്മുടെ കയ്യിൽ തന്നെ ജിബിൻ ചേട്ടൻ. അപ്പോൾ നമുക്കിതിൻ്റെ നേരത്തെ ഹുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ, കാണിച്ചു തരാം. ഹുക്ക് മീൻ നല്ല രീതിയിൽ ആദ്യം വിഴുങ്ങി വെച്ചിരുന്നത്, അതായത് ലൂർ നല്ല രീതിയിൽ രണ്ട് ഹുക്കും അകത്ത് തന്നെ ഇരുന്നത്. അപ്പോൾ കുറഞ്ഞ് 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 നമ്മൾ ഒരുപാട് കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ വായിൽ നിന്ന് ഒരു ഹുക്ക് വെളി വന്നിരിക്കുന്നത്. എന്നിട്ടും സാധനം പറഞ്ഞു പോയില്ല, ഇതുണ്ടോ ഇപ്പോഴും ഊരിപ്പോയെന്ന് പറഞ്ഞോണ്ടല്ലോ, അത്രയും നേരം കിടന്ന് ചാടിക്കളിച്ചിട്ടല്ലേ. ഗൈസ് നമുക്കതേ ഇത്രയും വലിയ മീൻ കയറിയ ലൂറിൻ്റെ ഹുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇത്രയും ചെറിയ ഹുക്ക്, ഇതുണ്ടോ കുഞ്ഞു ഹുക്ക്, അവൻ നിവർന്നിട്ടുമില്ല ഒന്നുമില്ല, ഇതുണ്ടോ ബെൻഡ് പോലും ആയിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പമില്ലായിട്ട് കൊണ്ട് ഹോൻജോ 95F. ഓക്കെ അപ്പോൾ അതെ നമ്മുടെ സൈസ് ഉണ്ട്, അടിപൊളി സൈസ് കേട്ടോ. എന്താണ് എത്ര ആണ് തൂക്കം, മൂന്നര കിലോ നാല് കിലോ സൈസ് വരുന്ന കിണ്ണം വാഹം. അപ്പൊ നമുക്ക് ഇവനെ മാറ്റിട്ട് ഒന്നുകൂടെ എറിഞ്ഞു നോക്കാം, നമ്മുടെ സെയിം സാധനം വെച്ച് കേട്ടോ, നമ്മുടെ സെയിം നമ്മുടെ ലൂർ ഹോൻജോ. ഓക്കെ അപ്പൊ ഗൈസ് ദേ നമ്മുടെ ജിബിൻ ചേട്ടൻ അവിടെ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇതേ കിട്ടിയ മീനെ അവിടെ കര കിട്ടുന്നുണ്ട് കേട്ടോ. Oh my god. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. യെസ് തീരുമാനമായി. നമ്മുടെ വീട് നമ്മളങ്ങ് വൈൻഡ് അപ്പ് ആവട്ടെ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൂർ ആണെങ്കിലും മീൻ കടിച്ചുകൊണ്ട് പോയതുകൊണ്ട് നമുക്ക് അത്ര ക്ലിപ്പുകളെ കിട്ടിയുള്ളായിരുന്നു. അപ്പം നമ്മൾ ഇനി ഈ ലൂറുമായിട്ട് ഇനിയും കാസിനോ മീൻ കിട്ടുവാണെങ്കിൽ അടിപൊളി വീട് നമ്മുടെ ചാനൽ ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ലൂറാണ്, ഒന്നും പറയില്ല. രണ്ടാമത് പറഞ്ഞ് മേടിച്ചാണ് ലൂർ കേട്ടോ, നല്ല അടിപൊളി കളറാണ്, ഈ കളർ തന്നെ മതി എന്ന് പറഞ്ഞാൽ മേടിച്ചാണ്. ഓക്കെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടം വാങ്ങി നമ്മുടെ ചാനൽ മറക്കാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുന്ന ബെൽബട്ടിൽ എവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളിതിൻ്റെ വെറൈറ്റി ആയ നല്ല അടിപൊളി വീഡിയോസൊക്കെ നോട്ടീസ് ഷോട്ടിലേക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ.